അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ട വാർത്ത, അല്ലെങ്കിൽ ഇന്നത്തെ പ്രഭാതത്തിൽ പത്രത്തിൽ നമ്മൾ കണ്ട വാർത്ത നമ്മെ വല്ലാതെ അമ്പരപ്പിക്കുന്ന ഒരു വാർത്തയാണ്, വളരെ ചിന്തിപ്പിക്കുന്ന ഒരു വാർത്തയാണ് നമ്മൾ കേട്ടത്. പത്തനംതിട്ടയിലെ എലന്തൂരിൽ നടന്ന ഒരു നരബലി. രണ്ട് സഹോദരികളെ, രണ്ട് സ്ത്രീകളെ ഒരു ഷാഫി എന്ന ആള്, ലൈലയും അയാളുടെ ഭർത്താവ് അവളുടെ ഭർത്താവ് ഒരു സിംഗും ചേർന്നുകൊണ്ട് നടത്തിയ ഒരു നരബലി. വളരെയധികം ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് ഇവിടെ. ഇവിടെ എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം? എന്തുകൊണ്ട് ആണ് ഇങ്ങനെയൊക്കെ ആയിപ്പോയത് എന്നുള്ളത് രണ്ട് കാര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. സമൂഹം പണത്തിൻ്റെ പിന്നാലെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെയൊക്കെ നാടുകളിൽ ലഹരി മരുന്നുകൾ, കഞ്ചാവും MDMA-ഉം മയക്കുമരുന്നുകളൊക്കെ പിടികൂടുമ്പോൾ അതിൻ്റെയൊക്കെ പിന്നാമ്പുറങ്ങളിൽ ലക്ഷ്യം സമ്പത്ത്, എളുപ്പത്തിൽ കൂടുതൽ സമ്പാദിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഇവിടെയും നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഷാഫി എന്ന ചെറുപ്പക്കാരൻ ഒരു ഫേക്ക് IDയിലൂടെ, ഫേസ്ബുക്കിലൂടെ ഒരു പ്രൊഫൈൽ ഉണ്ടാക്കി, അതിലൂടെയാണ് പരിചയപ്പെടുന്നത് ലൈലയുടെ ഭർത്താവിനെ. ഒരു സ്ത്രീയുടെ പേര് വെച്ചുകൊണ്ടുള്ള ഒരു പ്രൊഫൈൽ ഉണ്ടാക്കുന്നു, പരിചയപ്പെടുന്നു. പരിചയം അവർ നല്ല പരിചയം, നല്ല ബന്ധത്തിലായി. ഈ ആളെ തന്നെ വേറെ ഒരു പേരിൽ, ഒരു സിദ്ധനാണെന്ന പേരിൽ പരിചയപ്പെടുത്തി എറണാകുളത്ത് വെച്ച് അവർ മീറ്റ് ചെയ്യുകയാണ്. ഇവിടെ ആമുഖമായി നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇന്ന് നമ്മുടെയൊക്കെ മക്കള്, അല്ലെങ്കിൽ നമ്മുടെ ഇടയിലുള്ള ആളുകളൊക്കെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, വാട്സപ്പ്, ഇത്തരം സോഷ്യൽ മീഡിയ കൂടുതൽ ഉപയോഗിക്കുന്നവരാണ്. ഇവിടെ ഫേക്ക് IDകൾ ഒരുപാട് വിളയാട്ടം നടത്തുന്ന ഈ ഒരു സാഹചര്യത്തിൽ വഴിതെറ്റിപ്പോവാതിരിക്കാൻ, അല്ലെങ്കിൽ സ്വന്തം ബുദ്ധി കൊണ്ടും വിവേകം കൊണ്ടും മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങളിൽ പോലും അബദ്ധത്തിലേക്ക് ചെന്ന് ചാടുകയാണ് ഇന്നുള്ള കൗമാരക്കാരും ചെറുപ്പക്കാരും യുവാക്കളും എല്ലാവരും. ആ ഒരു കാര്യം ആദ്യം നമ്മൾ ശ്രദ്ധയിൽ എപ്പോഴും ഉണ്ടാവണം. അനാവശ്യമായി നമ്മൾ പണത്തിൻ്റെ പേരിൽ ഒരാളെയും വിശ്വസിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് നമ്മൾ കണ്ടിട്ടില്ലാത്ത, നമുക്ക് അറിയാത്ത പുതിയ പരിചയങ്ങൾ. ഇന്ന് കുടുംബക്കാരെക്കാൾ, അയൽവാസികളെക്കാൾ ഏറ്റവും ബന്ധമുള്ളത് സോഷ്യൽ മീഡിയയിലുള്ള ഫ്രണ്ട്സുകളാണ്. ഇൻസ്റ്റഗ്രാമിലുള്ള ഫ്രണ്ട്സിനോടാണ് ഏറ്റവും കൂടുതൽ അടുപ്പം, ഏറ്റവും കൂടുതൽ ബന്ധം, ഏറ്റവും കൂടുതൽ സൗഹൃദം. ഫേസ്ബുക്കിലും എല്ലാത്തിലും അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ ഗെയിമിൻ്റെ പേരിലൊക്കെ ഉണ്ടാകുന്ന ഒരുപാട് ഗ്രൂപ്പുകൾ, അതിലൊക്കെ വലിയ ആത്മാർത്ഥതയും സൗഹൃദവും കാണുമ്പോൾ അപകടം ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്ന് എപ്പോഴും നമ്മുടെ മനസ്സിൽ ബോധത്തിൽ ഉണ്ടാവണം എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഏതായാലും ഇവരുടെ ലക്ഷ്യം ഈ ഷാഫി എന്ന ചെറുപ്പക്കാരൻ, റഷീദ് എന്ന പേരിൽ അറിയപ്പെടുകയും ഷാഫി എന്ന പേരിലൊക്കെ പറയുന്ന ഈ ചെറുപ്പക്കാരൻ സമ്പത്തിനെ അതിയായി ആഗ്രഹിക്കുകയാണ്. സമ്പത്ത് എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാം എന്ന ചിന്തയിലൂടെയാണ് ഈ സിദ്ധവേഷം കെട്ടുന്നത്. അതുപോലെ തന്നെ എങ്ങനെ അത് സമ്പാദിക്കാമെന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് അന്ധവിശ്വാസികളായ, അല്ലെങ്കിൽ ചില വിശ്വാസങ്ങളെ അനന്തമായി അക്സെപ്റ്റ് ചെയ്യുന്ന, സ്വീകരിക്കുന്ന, ഉൾക്കൊള്ളുന്ന ഒരു കുടുംബം, ലൈലയും അവളുടെ ഭർത്താവും അടങ്ങുന്ന ആ കുടുംബത്തെ പരിചയപ്പെടുന്നതും. അങ്ങനെ ആ അന്ധവിശ്വാസം അയാൾ മുതലെടുക്കുകയാണ്. അവിടെയും ഈ ലൈലയുടെയും അവളുടെ ഭർത്താവിൻ്റെയും ലക്ഷ്യവും പെട്ടെന്ന് എങ്ങനെയെങ്കിലും പണം സമ്പാദിക്കണം, കൂടുതൽ മെച്ചമുള്ള ആളുകളാവണം, ജീവിതത്തിൽ വലിയ അഭിവൃദ്ധി ഉണ്ടാവണം, ഐശ്വര്യം ഉണ്ടാവണം എന്ന ആഗ്രഹമാണ് അവരെയും ഈ ചതിക്കുഴിയിലേക്ക് എത്തിക്കുന്നത്. അങ്ങനെ അവർ ആദ്യം ഈ ഷാഫി എന്ന, റഷീദ് എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ചെറുപ്പക്കാരൻ ലൈലയുമായി ശാരീരിക ബന്ധം ചെയ്യണമെന്നും ഭർത്താവിൻ്റെ മുൻപിൽ വെച്ച് ഇയാൾ ശാരീരിക ബന്ധം ഏർപ്പെടുകയും അതുപോലെ തന്നെ ഒരു നരബലി നടത്തുകയും ചെയ്താൽ, ഒരു ബലികർമ്മം നടത്തുകയും ചെയ്താൽ സാമ്പത്തികമായി നല്ല മെച്ചമുണ്ടാകുമെന്ന് പറയുന്നു. അങ്ങനെ ഒരു സഹോദരി, ഒരു സ്ത്രീയെ, പാവം പിടിച്ച ഒരു സ്ത്രീയെ വശീകരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട്, അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിക്കാമെന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കാമെന്നൊക്കെ പറഞ്ഞ് ചൂഷണം ചെയ്യുകയാണുണ്ടായത്. അങ്ങനെ ആ സ്ത്രീയെ ദാരുണമായി കൊല ചെയ്യുകയാണ്, നരബലി നടത്തുകയാണ്. മാത്രവുമല്ല, ഇവിടെ
വല്ലാത്ത വേദന തോന്നിപ്പിക്കുന്ന കാര്യം, രഹസ്യഭാഗങ്ങളിലടക്കം കത്തികൊണ്ട് വരഞ്ഞ് മുറിച്ച് 56 കഷ്ണങ്ങളാക്കിക്കൊണ്ടാണ് ഒരു മനുഷ്യ ശരീരത്തിന് മുറിവാൽപ്പിക്കുന്നത്. എങ്ങനെയാണ് ഇത് കഴിയുക എന്ന് ചിന്തിക്കാൻ പോലും നമുക്ക് കഴിയാത്ത ഒരു കാര്യം. എന്നാൽ ഇത് ഒരു അപൂർവമായ ഒറ്റ സംഭവമാണെങ്കിൽ അങ്ങനെയെങ്കിലും നമുക്ക് വിചാരിക്കാമായിരുന്നു. പക്ഷേ ഈ ഒരു നരബലിയിലൂടെ, ആ ഒരു ബലികർമ്മത്തിലൂടെ മെച്ചമുണ്ടാവാത്തതിൻ്റെ പേരിൽ വീണ്ടും വടക്കാഞ്ചേരിയിൽ നിന്നുള്ള ആ സ്റ്റാലിൻ എന്നെന്ന് തോന്നുന്നു ഓർമ്മ. ഏതായാലും ഒരു സ്ത്രീയെ കൂടി അവർ വരുത്തി, വിളിച്ചു വരുത്തി അവളോടും സിനിമയിലോ അശ്ലീല ചിത്രങ്ങളിലൊക്കെ അഭിനയിക്കാനുള്ള അവസരങ്ങൾ പറഞ്ഞ് അവളെയും വഞ്ചിക്കുകയാണ്, ചതിക്കുകയാണ്, 56 കഷ്ണങ്ങളാക്കി ദാരുണമായി കൊല ചെയ്ത് കുഴിച്ചു മൂടുകയാണ്. അതിൻ്റെ രക്തങ്ങൾ വീടിന് ചുറ്റും ഒഴിക്കുന്നു. ഇത്തരം അന്ധമായ വിശ്വാസങ്ങൾ, ഇവിടെ കൊല്ലപ്പെട്ട സ്ത്രീകൾ അവരും ആഗ്രഹിച്ചത് എളുപ്പവഴിയിലൂടെ സമ്പത്ത് ലഭിക്കണമെന്നായിരുന്നു. കൊല ചെയ്തവനും കൂട്ടു നിന്നവരും അതുപോലെ തന്നെ കൊലപ്പെട്ടവരും എല്ലാവരുടെയും ലക്ഷ്യം സമ്പത്ത്, സമ്പത്ത്, സമ്പത്ത് എന്ന്. ഇവിടെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ മൈൻഡ് പ്രവർത്തിപ്പിക്കേണ്ടത്, ചിന്തിക്കേണ്ട ഒരു സാഹചര്യം. നമ്മുടെയൊക്കെ വളർന്നു വരുന്ന മക്കള് സാമ്പത്തികമായി വല്ലാതെ പുരോഗതി ആഗ്രഹിക്കുന്നവർ തന്നെയാണ്. നമ്മുടെയൊക്കെ നാടുകളിൽ ഓരോരുത്തരും ഉപയോഗിക്കുന്ന വാഹനങ്ങൾ ഏറ്റവും ലക്ഷറി കാറുകളാണ് എല്ലാവരും മനസ്സിൽ ആഗ്രഹിക്കുന്നത്. ചെറിയ ഒരു കുട്ടിയാണെങ്കിലും അവൻ ഏത് വാഹനമാണ് ആഗ്രഹമെന്ന് ചോദിച്ചാൽ അവനും പറയുന്നത് റോൾസ് റോയ്സ് ആണ്. ഒരു കാലത്ത് ബെൻസും ഓഡിയും പിന്നെ BMW ഒക്കെ ആണെങ്കിൽ ഇന്ന് അതിൽ നിന്നൊക്കെ മാറി റോൾസ് റോയ്സിലേക്ക് അല്ലെങ്കിൽ മറ്റു ലക്ഷറി വാഹനങ്ങളിലേക്ക്, 2-വീലർ ആണെങ്കിൽ അതിൻ്റെ BMW ടു വീലർ, ഈ തരത്തിലേക്കാണ് മക്കൾ ചിന്തിച്ചു വരുന്നത്. അപ്പോൾ അവരുടെ ആഗ്രഹങ്ങൾ പൂവണിയാൻ അവർ ഏത് വഴിയും സ്വീകരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇത്തരം അന്ധവിശ്വാസങ്ങൾ, ദീനീയായ വിജ്ഞാനം, മതപരമായ ബോധം, അതുപോലെ തന്നെ ധാർമ്മികത മൂല്യം ആകെ നഷ്ടപ്പെട്ടതുകൊണ്ടും ഇത്തരം ചതിയിലേക്ക് ഒരുപാട് ആളുകൾ വഴുതി വീഴുകയാണ്. ദുനിയാവിൻ്റെ പ്രസരിപ്പിൽ ചിന്തകളെല്ലാം മറന്നുകൊണ്ട് അള്ളാഹുവിലുള്ള വിശ്വാസം പൂർണ്ണമായും നഷ്ടപ്പെട്ട ആളുകളാണ് ഇത്തരം കുറ്റകൃത്യങ്ങളിലേക്കും ചതിപ്രയോഗങ്ങളിലേക്കും വഞ്ചിക്കപ്പെടുന്നവരിലേക്കും എത്തിച്ചേരുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഇത് ഒരു തുടക്കം മാത്രമാണ്. ഇനിയും ഇത്തരം സംഭവങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. അള്ളാഹു നമ്മെ, നമ്മുടെ കുടുംബത്തെ, നമ്മുടെ വേണ്ടപ്പെട്ടവരെയൊക്കെ ഇത്തരം പ്രയാസങ്ങളിൽ നിന്ന്, ഇത്തരം ചതിക്കുഴികളിൽ നിന്ന്, കെണിവലകളിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സാമ്പത്തികമായി ഉള്ള പ്രയാസങ്ങളുള്ള ആളുകൾ, അതുപോലെ തന്നെ സാമ്പത്തികമായി മെച്ചപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, അവർ ഇത്തരം ചെയ്തികളിലേക്ക് എത്തിപ്പെടുകയാണ്. ഇബ്ലീസ് അവരെ എത്തിക്കുകയാണ്. ഹബീബ്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ആദം സന്തതികൾക്ക് ഒരു മല നിറയെ സ്വർണം കിട്ടിയാലും അവൻ ഇതുപോലത്തെ ഒരു മല കൂടി ആഗ്രഹിക്കുമെന്നാണ്. എത്ര ലഭിച്ചാലും ആഗ്രഹം പൂതി തീരാത്ത ഒരു പടപ്പാണ് ആദം സന്തതി എന്നുള്ളത്. അതുകൊണ്ട് ആ സമ്പത്തിൻ്റെ പിന്നാലെ ഓടാതെ, ദുനിയാവിൻ്റെ പച്ചപ്പിൽ മാത്രം രസം കാണാതെ, അള്ളാഹുവിലുള്ള വിശ്വാസം ഊട്ടിയുറപ്പിച്ച് ധാർമ്മികമായ ബോധത്തോടെ, ഏത് മതത്തിലാണെങ്കിലും ആ മതത്തിൻ്റെ വിശ്വാസങ്ങൾക്ക് അധിഷ്ഠിതമായി ജീവിക്കുകയാണെങ്കിൽ ആ ഓരോരുത്തർക്കും അവരുടെ ജീവിതത്തിൽ വിജയം കാണാൻ സാധിക്കും. അവരുടെ ജീവിതത്തിൽ എല്ലാത്തരം അപകടങ്ങളിൽ നിന്നും ചൂഷണങ്ങളിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് സാധിക്കും. അള്ളാഹു നമ്മെ എല്ലാവരെയും എല്ലാത്തരം വഞ്ചനകളിൽ നിന്നും കാത്തു രക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ മുതിർന്നു വരുന്ന മക്കൾക്ക് ധാർമ്മിക ബോധം പഠിപ്പിച്ചു കൊടുക്കൽ അനിവാര്യമാണ് എന്ന് ദിനം പ്രതി നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത്തരം വാർത്തകളാണ് എല്ലാ ദിവസവും പത്രത്തിൻ്റെ ആദ്യ പേജുകളിൽ അല്ലെങ്കിൽ പ്രധാന വാർത്തകളായി നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. ഇനിയും നമ്മുടെ മക്കളെ അഴിച്ചു വിട്ടുകൂടാ, ഇനിയും നമ്മുടെ മക്കളെ താന്തോന്നികളായി വിട്ടുകൂടാ. എൻ്റെ മകൻ, അവൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ആളുകളുടെ ഇടയിൽ വലിയ വിലയുള്ള ആളാണ്, നല്ല പൈസയുണ്ട് എന്ന് ചിന്തിക്കുന്നതിന് പകരം എൻ്റെ മകൻ എത്രത്തോളം ധാർമ്മികതയുണ്ട്, എൻ്റെ മകന് എത്രത്തോളം ബോധമുണ്ട്, എത്രത്തോളം മതത്തിൽ ചിന്തയുണ്ട്, ബോധമുണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കി ആ കാര്യങ്ങളിൽ കൂടുതൽ മക്കൾക്ക് അറിവ് പകർന്നു കൊടുക്കുകയും മനുഷ്യന്മാരോട് പെരുമാറേണ്ട കാര്യങ്ങൾ, അതുപോലെ തന്നെയുള്ള കാര്യങ്ങളൊക്കെ എളുപ്പവഴികളിൽ നിന്നൊക്കെ മാറി നിന്ന് യഥാർത്ഥ വഴികൾ നമ്മുടെ മക്കൾക്ക് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് നമ്മുടെയൊക്കെ
മക്കളുടെ ജീവിതത്തിൽ വലിയ വിജയത്തിന് കാരണമാകും. അവരുടെ ഭാവി സുരക്ഷിതമായിരിക്കും. അല്ലാത്ത പക്ഷം എത്ര വിദ്യാഭ്യാസമുണ്ടായാലും ചിന്തകൾ പണത്തിൻ്റെ പിന്നാലെ ഓടിയാൽ ഒരാൾക്കും പിന്നെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് അള്ളാഹു നമ്മുടെയൊക്കെ മക്കളെ സ്വാലിഹീങ്ങളിൽ, ദുനിയാവിലും ആഖിറത്തിലും ഇസ്സത്തുള്ള മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് എൻ്റെ ദുആകളിൽ നിങ്ങളും ഉണ്ടാകും. അള്ളാഹു ഗുഡ്നസ് പാത്തിൻ്റെ മുഴുവൻ ശ്രോതാക്കളെയും ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.